ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭഗവത്സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവൈ നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. 7:30 മണിയായോണ്ടാണ് മാതാജിമാരെയൊന്നും കാണാത്തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആണോ വസന്ത മാതാജി? കേൾക്കുന്നില്ലേ മാതാജി? അതുകൊണ്ടല്ല റീഡിംഗ് ക്ലാസ് 7:30 നിർത്തുന്നത്. ഞാനിന്ന് 3 മിനിറ്റ് നേരത്തെ ഇറങ്ങിയത്. എനിക്ക് പുസ്തകം ഇല്ല, അതുകൊണ്ട് 7:30 നിർത്തിയിട്ട് എല്ലാരും ഇപ്പൊ കേറും. അതാണ് വൈകുന്നത് അല്ലേ? 7 തൊട്ട് 7:30 വരെ അത്. ഹരേ കൃഷ്ണ. നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളു. അതാ ഞാൻ നേരത്തെ. അത് ഇന്നലെയൊക്കെ ഞങ്ങള് ലേറ്റായി, അതുകൊണ്ടാ. ഇന്ന് ഞാൻ 3 മിനിറ്റ് മുമ്പ് ഇറങ്ങി. ശരി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഇതൊരു വലിയ ഭാവാർത്ഥമാണ്. 2 ദിവസമായിട്ട് വായിച്ചിട്ടും തീരുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞു വന്നത് എന്താണ്? യഥാർത്ഥമായിട്ടും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമ്മൾ ഭഗവാന്റെ അംശമായത് കാരണം നമ്മൾ ഭൗതികതയില് നമ്മൾ മുഴുകുന്നില്ല. ശരിക്കും മുഴുകേണ്ടതല്ല, അതിന്റെ സ്വാധീനത്തിൽ വരേണ്ടതല്ല. പക്ഷേ ബഹിരംഗ ശക്തിക്ക് അത്രയ്ക്ക് സ്വാധീനമുള്ളത് കൊണ്ട് നമ്മൾ ത്രിഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഫലങ്ങൾ ഉളവാക്കുന്ന, അല്ലെ, പുണ്യപാപ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മങ്ങളായിട്ട് മാറുന്നു എന്നാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അപ്പൊ ഇവിടെ ഇവിടെ പറയുന്ന ബഹിരംഗ ശക്തി എന്ത് ചെയ്യുന്ന പരമാർത്ഥത്തെ കുറിച്ച് ഇവിടെ ഇത് വരുന്നു. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടെയാണ്. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മമാണെന്ന് അത് അല്ല, നമുക്ക് എത്തേണ്ടത് ഭഗവാനിലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. വർത്തമാന ബദ്ധാവസ്ഥ ബഹിരംഗ ശക്തിയുടെ സ്വാധീനം നിമിത്തമാണ്. എന്നുവെച്ചാൽ നമ്മൾ ശരിക്ക് അതീന്ദ്രിയ തലത്തിൽ പെടേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്താണ്? നമ്മൾ ബദ്ധാവസ്ഥയിലാണ്, എന്നുവെച്ചാൽ ഭൗതികതയിലാണ്. ഇതിനർത്ഥം മായാശക്തി മുൻകൈയെടുക്കുകയും പരമപുരുഷനായ ഭഗവാൻ അകന്നു നിൽക്കുന്നു എന്നുമാണ്. അപ്പൊ എന്താണ്? ഭഗവാൻ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ അതീന്ദ്രിയാവസ്ഥയിൽ, ഭഗവാൻ അകന്നു നിൽക്കുമ്പോൾ മായാശക്തി മുന്നിൽ വരും, സ്വാധീനം ചെലുത്തുമ്പോൾ നമ്മൾ എന്തായിട്ട് മാറും? ബദ്ധാത്മാക്കളായിട്ട് മാറും. ബഹിരംഗ ശക്തിയാൽ ജീവാത്മാവ് മോഹിതനായി തീരണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ അംശം, ഭഗവാന്റെ മക്കളാണല്ലേ. അതുകൊണ്ട് ഈ ജീവാത്മാവ് ഏതിന്റെ കീഴിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ തന്നെ ശക്തിയാണ് ബഹിരംഗ ശക്തി. എങ്കിലും
അത് നമ്മളെ ഭൗതികതയിൽ മുഴുകിക്കുന്നത് കൊണ്ട് ഭഗവാൻ അത് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ തന്നെ എന്ത് ചെയ്യുന്ന ബഹിരംഗ ശക്തി ഈ പരമാർത്ഥത്തെ കുറിച്ച് പൂർണ്ണ ബോധവതിയാണ്. ഏത് പരമാർത്ഥം? ഭഗവാന് ജീവാത്മാക്കൾ ഭൗതികതയിൽ മുഴുകുന്നത് താല്പര്യമില്ല. എന്നാലും ബഹിരംഗ ശക്തി നമ്മളെ എന്ത് ചെയ്യുന്നു? ഭൗതികതയിലേക്ക് വലിച്ചിഴക്കുന്നു. എന്നിട്ടും ഭഗവാന്റെ ആഗ്രഹം അറിയാം. എന്നിട്ടും എന്ത് ചെയ്യുന്നു? വിസ്മൃതാവസ്ഥയിലുള്ള ജീവാത്മാവിനെ തന്റെ വിഭജിക്കുന്ന സ്വാധീനത്താൽ മായയുടെ നിയന്ത്രണത്തിന് കീഴിൽ വയ്ക്കുകയെന്ന കൃതജ്ഞതായോഗ്യമല്ലാത്ത കർത്തവ്യം അവൾ സ്വീകരിക്കുന്നു. ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ ബഹിരംഗ ശക്തി. ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ മറന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ മറന്നിരിക്കുമ്പോ എന്ത് ചെയ്യുന്നു? എന്താണ്? എല്ലാവരെയും ആകർഷിക്കുന്ന, അതാണ് വിഭ്രമിക്കുന്ന സ്വാധീനം എന്ന് പറയുന്നത്. എല്ലാവരെയും ഭൗതികതയിലേക്ക് ആകർഷിക്കാൻ വേണ്ട തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത് എന്താണ്? നന്ദിയില്ലാത്ത പ്രവർത്തനമാണ് അവൾ ചെയ്യുന്നതെന്നാണ് ഇവിടെ പറയുന്നത് ബഹിരംഗ ശക്തി. ഇപ്പൊ മായാശക്തിയുടെ കർത്തവ്യത്തിൽ ഭഗവാൻ ഇടപെടാറില്ല. ഭഗവാന്റെ തന്നെ ഒരു ശക്തി ആയതുകൊണ്ട് ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അന്തരംഗ ശക്തിയുടെ കീഴിൽ വരാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെ ഭഗവാനായിട്ട് നമ്മളെ ബഹിരംഗ ശക്തിയുടെ കീഴിൽ നിന്ന് സ്വതന്ത്രമാക്കത്തില്ല. സ്വതന്ത്രമാക്കാൻ നമ്മൾ യഥാർത്ഥ ഭക്തരാണെങ്കിൽ. കാരണം ജീവാത്മാക്കളുടെ പുനരുദ്ധാരണത്തിന് മായാശക്തിയുടെ അത്തരം നിർവഹണങ്ങൾ അനിവാര്യമാണ്. പുനരുദ്ധാരണം എന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവാനെ മറക്കേണ്ടവരല്ല അല്ലെ? ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിൽ അവസ്ഥയിൽ നമ്മൾ നിൽക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ പതിച്ചു പോയി. അതുകൊണ്ടാണ് എന്റെ ആവശ്യമായിട്ട് പുനരുദ്ധാരണം ആവശ്യമായിട്ട്. മാതാജി മ്യൂട്ട് ചെയ്തോളൂ. മാതാജി, നമ്മളെ പുനരുദ്ധാരണം നമുക്ക് ആവശ്യമാണ്. ഇതും അടുത്ത് പറയുന്നുണ്ട്. ഏതാണ്? മക്കൾ വഴിതെറ്റിയാല് പിതാവ് എന്ത് ചെയ്യുന്നു? മക്കളെ നേരെയാക്കാൻ വേണ്ടി എല്ലാം അനുസരണ ഉള്ളവരാക്കാൻ വേണ്ടി നമ്മൾ കർക്കശക്കാരനായ ഒരാളിനെ ഏൽപ്പിക്കുമെന്ന് ഇവിടെ പറയാം. അതേപോലെയാണ് ഭഗവാൻ വിചാരിക്കുന്നു. എന്നാ മായാശക്തിയുടെ കീഴിൽ നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സ്വയം മനസ്സിലാക്കി നമ്മൾ ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിലേക്ക് നമ്മൾ എത്തട്ടെ എന്ന്. അത് മക്കളാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഭഗവാൻ വിചാരിക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഇടപെടാത്തത്. അപ്പൊ ഒരു മാറ്റം എന്താണ്? അനിവാര്യമാണ്, ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ്. എങ്കിലേ നമ്മൾ ഇതിൽ നിന്നെല്ലാം മുക്തരായിട്ട് നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിക്കുമല്ലോ അല്ലെ? അവസാനം വരുമ്പോൾ നമ്മൾ ഭഗവാൻ അല്ലാതെ വേറെ ആരും നമുക്ക് ആശ്രയം പ്രാപിക്കാൻ ഇല്ലെന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ? അപ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്തോട്ട് ചെല്ലും. അപ്പൊ നമ്മൾ ഗുണപാഠം പഠിച്ചു കഴിയും. മറ്റൊരു വ്യക്തിയെ സ്വന്തം മക്കൾ ഇവിടെ ഉപമയാണ്. ശിക്ഷിക്കപ്പെടുന്നത് സ്നേഹമുള്ള ഏതൊരു പിതാവും ഇഷ്ടപ്പെടുകയില്ല. എങ്കിൽ തന്നെയും അദ്ദേഹം തന്റെ അനുസരണയില്ലാത്ത മക്കളെ അനുസരണയുള്ളവരാക്കി തീർക്കാൻ കർക്കശക്കാരനായ ഒരാളുടെ ശിക്ഷണത്തിൽ വിടുന്നു. നമ്മൾ അങ്ങനെ തന്നെയാണ്. മക്കളെ ശാസിക്കുകയും ചിലപ്പോ ചെറിയ അടിയൊക്കെ കൊടുത്തെന്നിരിക്കും കൊച്ചുകുട്ടികളാണെങ്കിൽ. കാരണം തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അല്ലേ? അപ്പൊ അതേപോലെയാണ് ഭഗവാനും എന്ത് ചെയ്യുക? എല്ലാം മനസ്സിലാക്കി ഇങ്ങോട്ട് വരട്ടെ. അപ്പൊ ബഹിരംഗ ശക്തിയുടെ കീഴിൽ നിന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരും എന്നുള്ളതാണ്. ശരിയായിട്ട് വരും. അതേസമയം വാത്സല്യപൂർണനായ സർവശക്തനായ പിതാവായ ഭഗവാൻ ബദ്ധാത്മാവിന്റെ മോചനം അഥവാ മായാശക്തിയുടെ മുഷ്ടിബന്ധത്തിൽ നിന്നുള്ള ആശ്വാസം ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മളെ ശരിയാക്കാനായിട്ട് ബഹിരംഗ ശക്തിക്ക് സാധിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് ആർക്കുള്ളത്? ഭഗവാനുള്ളത്. രാജാവ് വേറൊരു ഉപമയാണ്. രാജാവ് അനുസരണശീലമില്ലാത്ത പ്രജകളെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ കുറ്റവാളികളുടെ മോചനം ആഗ്രഹിക്കാൻ രാജാവ് സ്വയം തടവറ സന്ദർശിച്ച് അവരുടെ ഉദ്ധാരണത്തിനായി വ്യവഹാരം നടത്തുകയും അപ്രകാരം അവർ സ്വതന്ത്രരാക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ ജയിലുകളിൽ തന്നെ നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നവരെ കുറെ വർഷം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? അവര് ഫ്രീ ആക്കി വിടുന്നു അല്ലെ? സ്വതന്ത്രരാക്കി വിടുന്നുണ്ട്. അപ്പൊ ഒരു ട്രയലൊക്കെ നടത്തിയിട്ട് അവരെ വിടും. അതേപോലെയാണ് രാജാവും ചെയ്യുന്ന കുറ്റവാളികളെ എന്ത് ചെയ്യുന്നു? കുറച്ച് വർഷം കഴിയുമ്പോൾ അവരെ കുറ്റവിമുക്തരാക്കി വിടാനായിട്ട് ചെറിയ തരത്തിലുള്ള ഒരു ട്രയല് നടത്തുന്നു.
അതുപോലെയാണ് ഭഗവാന് നമ്മളെ ഒരു ട്രയൽ പീരീഡ് ആണ് പറഞ്ഞിട്ടുണ്ടല്ലോ നേരം. ഏതാണ്? ഭൗതിക ലോകം ദുഃഖാലയമാണ്, ജയിലറയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ പ്രഭുപാദ. അപ്പൊ ഈ ജയിലറയിൽ നിന്ന് ഭഗവാൻ തന്നെ സ്വതന്ത്രമാക്കും എന്നുള്ളതാണ്. അപ്രകാരം അവർ സ്വതന്ത്രമാക്കപ്പെടുകയും രാജാവിനെ ചെയ്യുന്ന അതേപോലെ പരമപുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ നിന്നും മായാശക്തിയുടെ രാജ്യത്തിൽ അവതരിക്കുകയും ഭഗവത്ഗീതയുടെ രൂപത്തിൽ നേരിട്ട് പ്രശമനം നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവത്ഗീത രൂപത്തിൽ എന്ത് ചെയ്യുന്നു? ഭഗവാൻ എത്തി നമ്മളെല്ലാം ഇതിൽ നിന്ന് മായയുടെ സ്വാധീനത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവത്ഗീത രൂപത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഉപദേശങ്ങളൊക്കെ നൽകുന്നത്. ആ ഉപദേശം സ്വീകരിച്ച് നമ്മൾ ശുദ്ധ ഭക്തരായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് അങ്ങോട്ട് പോകാം. മായയുടെ സ്വാധീനത്തിൽ നിന്ന് നമ്മൾ വിമുക്തരാകുന്നു. കൃഷ്ണ, മായാശക്തിയുടെ വഴികളെ മറികടക്കുക അത്യന്തം പ്രയാസമാണെങ്കിൽ തന്നെയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്ന ഒരുവൻ പരമപുരുഷനായ ഭഗവാന്റെ ആജ്ഞയാൽ മോചിപ്പിക്കപ്പെടണമെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പ്രബോധിക്കുന്നു. അപ്പൊ എന്താണ്? ഇതെല്ലാം തത്വങ്ങളെല്ലാം മനസ്സിലാക്കി ഭഗവാനിൽ അഭയം പ്രാപിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? മോചിപ്പിക്കപ്പെടുന്നു എന്നാണ്. മായാശക്തിയുടെ വിഭ്രമിപ്പിക്കുന്ന നടപടികളിൽ നിന്നും പ്രശമനം ലഭിക്കുന്നതിനായുള്ള പരിഹാര മാർഗം ഈ ശരണാഗതി പ്രക്രിയയാണ്. അപ്പൊ ഭഗവാനിൽ നമ്മൾ ശരണാഗതി കൊള്ളുകയാണെങ്കിൽ, അഭയം പ്രാപിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ശുദ്ധ ഭക്തരായിട്ട് മാറുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മോചനം ലഭിക്കും. പിന്നെ എങ്ങോട്ട് വരേണ്ടി വരത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സംസർഗത്തിന്റെ പ്രഭാവം അനുസരിച്ചാണ് ശരണാഗതി പ്രക്രിയ പൂർണ്ണമാകുന്നത്. നമ്മൾ എങ്ങനെയൊക്കെയാണോ സത്സംഗത്തിലൊക്കെ പ്രവർത്തിച്ച് ഭഗവാന് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുന്നു എന്നതിനനുസരിച്ച് നമുക്ക് എന്താണ് പെട്ടെന്ന്, അല്ലെങ്കിൽ അതിന്റെ തോതനുസരിച്ചാണ് നമുക്ക് മോചനം ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ മോചനം കിട്ടാം. ആകയാൽ യഥാർത്ഥത്തിൽ പരമപുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിച്ച മഹാത്മാക്കളുടെ പ്രഭാഷണത്താൽ പ്രഭാവിതരായി ജനങ്ങൾ തന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതരാകുന്നുവെന്ന് ഭഗവാൻ പ്രബോധിപ്പിക്കുന്നു. അപ്പൊ സത്സംഗത്തിന്റെ ആവശ്യം, പിന്നെ ശരിയായിട്ടുള്ള ആചാര്യന്മാരുടെ പ്രാധാന്യം, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മോചനം നൽകിയ ഭഗവാന്റെ അടുത്തെത്താനായിട്ട് ഭക്തിയുത സേവനം ചെയ്യാനായിട്ടാണ് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നത് അല്ലെ. എല്ലാം പരിഹരിച്ച് എന്നെ ആശ്രയം പ്രാപിക്കൂ, എന്നെ സ്മരിക്കൂ, എനിക്ക് അർച്ചന ചെയ്യൂ അല്ലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യാനായിട്ട് ഗുരു നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ ശാസ്ത്രഗ്രന്ഥങ്ങളും ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയവയും. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണത്തിന് ബദ്ധാത്മാവിന് അഭിരുചി ലഭിക്കുകയും അങ്ങനെ അപ്രകാരത്തിലുള്ള ശ്രവണത്തിലൂടെ മാത്രം ഒരാൾ ഭഗവാനോട് ആദരവ്, ഭക്തി, അഭിനിവേശം എന്നീ തലത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ ഈ 9 സ്റ്റേജസ് ഓഫ് ഭക്തി ഉണ്ടല്ലോ. ഏതാണ്? ശ്രവണം, കീർത്തനം, അങ്ങനെയുണ്ട്. പിന്നെ ഏതാണ്? മറ്റേതാണ്? ഭഗവാനിൽ വിശ്വാസം അല്ലെ, ശ്രദ്ധ, സാധുസംഗം അല്ലെ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, ആ 9 സ്റ്റേജസ്. ഈ 2 സ്റ്റേജസും നമുക്ക് ഫോളോ ചെയ്താലേ എവിടെ എത്തപ്പെടാൻ പറ്റും? ഭഗവാനില് എത്തപ്പെടാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും പ്രേമഭക്തിയിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. സമ്പൂർണ്ണ പ്രവർത്തനവും പരിപൂർണമാകുന്നത് അങ്ങനെയാണ്, ശരണാഗതി മാർഗത്തിലൂടെയാണ്. അപ്പൊ ഭഗവാന് മഹാബലി ചെയ്തതുപോലെ സ്വയം സമർപ്പിക്കുകയാണ് മഹാബലി ചെയ്തത് അല്ലെ. അതേപോലെ സമർപ്പിതരാകാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിലും നമുക്ക് ശരിയായിട്ടുള്ള മോചനം കിട്ടുന്നു എന്നാണ്. ഇവിടെയും അത് തന്നെയാണ് ഭഗവാൻ തന്റെ അവതാരമായ വ്യാസദേവനിലൂടെ ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പൊ വ്യാസദേവൻ എന്താണ്? ഏതാണ്? ഭഗവാന്റെ അംശമാണ് അല്ലെ, പൂർണ്ണാംശത്തിന്റെ അംശമായിട്ടാണ് വരുന്നത്. അപ്പൊ ഏതാണ്? സാഹിത്യ അവതാരമായിട്ടാണ് വരുന്നത്. അപ്പൊ സാഹിത്യ അവതാരമായിട്ട് ഭഗവാൻ തന്നെ വന്ന് ഭാഗവതത്തിലൂടെ നമ്മളെ മോചിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അന്തർവർത്തിയും ബാഹ്യവർത്തിയുമായ ആത്മീയ ആചാര്യനായ ഭഗവാൻ സ്വയവും ഭഗവാന്റെ ബഹിരംഗ ശക്തി നിമിത്തമായ ദണ്ഡന നടപടി എന്നീ 2 പ്രകാരത്തിലും ഭഗവാനാൽ ബദ്ധാത്മാക്കൾ വീണ്ടെടുക്കപ്പെടുന്നുവെന്ന് ഇത് വിവക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ 2 തരത്തിലാണ് ബദ്ധാത്മാക്കൾ അതാണ് ശുദ്ധ ആത്മാക്കളായിട്ട് മാറി മോചിതരാകുന്നത്. ഏതൊക്കെയാണ് 2 തരം? ഒന്ന് അന്തർവർത്തിയും ബാഹ്യവർത്തിയുമായിട്ട്.
അപ്പൊ അന്തർവർത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ പരമാത്മാ രൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു അല്ലെ? ഭഗവാൻ തന്നെ പരമാത്മാ രൂപത്തിൽ, അതാണ് അന്തർവർത്തി എന്ന് പറയുന്നത്. ബാഹ്യവർത്തി എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് പറയുന്നുണ്ട്. ശാസ്ത്രം, പിന്നെ ഏതാണ് ഗുരു, പിന്നെ ഏതാണ് സാധു. ശാസ്ത്രം, സാധു, ഗുരു അല്ലെ? അങ്ങനെ അതാണ് ബാഹ്യവർത്തി. അപ്പൊ അന്തർവർത്തിയും ബാഹ്യവർത്തിയും. അപ്പൊ ഗുരു എന്ന് പറയുന്നത്, സാധു എന്ന് പറയുന്നത്, ശാസ്ത്രം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് അല്ല? അതാണ് ഇവിടെ ബാഹ്യവർത്തി എന്ന് പറയുന്നത്. അപ്പൊ സാധു, ശാസ്ത്രം, ഗുരു അതും ഭഗവാൻ തന്നെയാണ്. അന്തർവർത്തിയും ഭഗവാൻ, അതാണ് പരമാത്മാ രൂപത്തിൽ. അത് ഒരു തരം. രണ്ടാമത്തെ രീതി എന്താണ്? ബഹിരംഗ ശക്തി ഭഗവാന്റെ തന്നെയാണ്. ബഹിരംഗ ശക്തി അത് നിമിത്തമായ ദണ്ഡന നടപടി. നമുക്ക് കുറ്റങ്ങൾ ചെയ്താൽ ശിക്ഷ കിട്ടും അല്ലേ? ജയിലിൽ അടയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ശിക്ഷകൾ കിട്ടും. അതെല്ലാം ഭഗവാൻ നൽകുന്ന ദണ്ഡന നടപടിയാണ്. അപ്പൊ കുറ്റവാളിക്ക് കിട്ടുന്ന ദണ്ഡന നടപടി എന്ന് വെച്ചാൽ ശിക്ഷ നടപടി. അങ്ങനെ രണ്ട് തരത്തില് ഭഗവാൻ. നമ്മൾ ശിക്ഷ അനുഭവിച്ചു കഴിയുമ്പോൾ ജയിലിൽ അടയ്ക്കുന്നത് അവർ നല്ല ആളായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ അതാണ് ഇവിടെ ദണ്ഡന നടപടി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്തില് നമ്മൾ ജയിലാകുന്ന ഈ ഭൗതിക ലോകത്തിൽ ജീവിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ദുഃഖങ്ങളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് ആ ദണ്ഡനം സഹിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? പിന്നീട് ഭഗവാനില് അഭയം പ്രാപിക്കുന്നു. അങ്ങനെ രണ്ട് തരത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബദ്ധാത്മാക്കൾ അമോചിതരാകുന്നത്, പഴയ അവസ്ഥയിലോട്ട് വരുന്നത്. സർവ്വജീവാത്മാക്കളുടെ ഹൃദയത്തിനുള്ളിൽ ഈ പറഞ്ഞ കാര്യമാണ്. പരമാത്മാവായ ഭഗവാൻ സ്വയം ആത്മീയ ആചാര്യനായി തീരുന്നു. ആത്മീയ ആചാര്യൻ ഏതാ ഇവിടെ പറയുന്നത്? പരമാത്മാ രൂപത്തില് അല്ലെ? ചൈത്യ രൂപത്തില് ഇരിക്കുന്നു. അതാണ് ആചാര്യൻ, ചൈത്യ ആചാര്യനായിട്ട് പരമാത്മ. ബാഹ്യമായി ശാസ്ത്രങ്ങൾ, സാധുക്കൾ, ദീക്ഷാഗുരു എന്നീ രൂപത്തിലും അദ്ദേഹം ആത്മീയാചാര്യനായി വർത്തിക്കുന്നു. ദീക്ഷ എടുക്കാൻ പറയുന്നതിന്റെ ഒരു കാര്യം അതാണ്, ദീക്ഷാഗുരുവായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് വേണ്ട ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ദീക്ഷാഗുരു. ഭഗവാനോട് നമ്മളെ അടുപ്പിക്കുന്ന ആളാണ് ദീക്ഷാഗുരു, ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ദീക്ഷയൊക്കെ എടുത്ത് നമ്മൾ ഭഗവാനിലോട്ട് എത്തിച്ചേരേണ്ടതിനെ കുറിച്ച് പറഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതൽ സുവ്യക്തമായി അടുത്ത ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്നു. ഇപ്പോഴും തീരുന്നില്ല, 7:45 ദേവന്മാരുടെ നിയന്ത്രണ അധികാരവുമായി ബന്ധപ്പെടുത്തി മായാശക്തിയുടെ മേലധികാരത്തെ വേദങ്ങളിൽ കേനോപനിഷത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ അതാണ് ദേവന്മാരുടെ, അവർക്ക് അധികാരമുണ്ട് അല്ലെ? അപ്പൊ അതിനെ കുറിച്ച് വേദങ്ങളിൽ പറഞ്ഞു. നമ്മുടെ ഓരോ ദേവന്മാർക്കും ഓരോ അധികാരം കൊടുത്തിട്ടുണ്ട്. മഴ പെയ്യിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ, ഇന്ദ്രൻ തുടങ്ങിയവർക്കെല്ലാം അവർക്കും നമ്മളെ സ്വാധീനം ചെലുത്താനായിട്ട് സാധിക്കും. ജീവാത്മാവ് ബഹിരംഗ ശക്തിയാൽ വ്യക്തിഗതമായി നിയന്ത്രിക്കപ്പെടുന്നുവെന്ന് ഇവിടെ സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. ബഹിരംഗ ശക്തി തന്നെയാണ്. ഭൗതികതയിലാണ് ഈ ദേവന്മാരും വരുന്നത്. ബ്രഹ്മലോകം വരെ ഭൗതിക ലോകമാണ് അല്ലേ? അപ്പൊ ദേവന്മാർ നമ്മളെ സ്വാധീനിച്ചാലും അതെന്ത് തന്നെയാണ്? ബഹിരംഗ ശക്തിയായിട്ട് മാറുന്നു. അപ്രകാരം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിന് വിധേയനാകുന്ന ജീവസത്ത വ്യത്യസ്തമായി സ്ഥിതി ചെയ്യുന്നു. എന്നാൽ പരിപൂർണ സത്ത അഥവാ പരമദിവ്യോത്തമ പുരുഷന് സമക്ഷം അതേ ബഹിരംഗ ശക്തി താഴ്ന്ന നിലയിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭാഗവതത്തിലെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാക്കുന്നു. അപ്പൊ ബഹിരംഗ ശക്തി ഭഗവാന്റെ അധമ ശക്തിയാണ്. അതേസമയം അന്തരംഗ ശക്തിയാണ് ഉന്നതതല ഉത്കൃഷ്ട ശക്തി അല്ലെ? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പരമ്പൊരുളായ വളരെയധികം സ്വാധീനം ചെലുത്തുമെങ്കിലും ബഹിരംഗ ശക്തി ഭഗവാന്റെ കീഴിലാണ്, അധമശക്തിയാണ്. പരമ്പൊരുളായ ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധ്യമല്ല. അവർക്ക് ജീവസത്തകളിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കൂ. അപ്പൊ ഭഗവാൻ ഇടപെട്ടാൽ ബഹിരംഗ ശക്തി ഒന്നും അല്ലാതായിട്ട് മാറും. പക്ഷെ നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഭഗവാൻ ഇടപെടുന്നില്ല. അതുകൊണ്ട് മായ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അടുത്തൊന്നും ചെയ്യാൻ പോകത്തില്ല, നമ്മളെ മാത്രമേ ഭരിക്കത്തുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവും ഭഗവാനും ഒരേ വിഭാഗത്തിലാണെങ്കിൽ അത് ദർശിക്കാൻ വ്യാസദേവന് സർവദാ സാധ്യമാകുമെന്ന് മാത്രമല്ല, സാധ്യമാകുമായിരുന്നു എന്ന് മാത്രമല്ല, വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങളെന്ന പ്രശ്നമേ ഉണ്ടാകുമായിരുന്നില്ല. ഭഗവാനും ജീവാത്മാവും ഒരേ വിഭാഗത്തിലായിരുന്നെങ്കിൽ, ജീവാത്മാവ് ഭഗവാന്റെ അംശമാണെങ്കിലും ഗുണത്തിലേ ഒന്നുള്ളൂ. പിന്നെ ക്വാണ്ടിറ്റി, ഗുണത്തിലൊന്ന് ക്വാണ്ടിറ്റി അല്ലെ? വരുമ്പം വ്യത്യസ്തമാണെന്ന് നമ്മൾ പഠിച്ചു ഭേദാഭേദ തത്വത്തിൽ അല്ലെ?
ഏതാ സമുദ്രത്തിലെ ജലം പോലെ എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണ് രണ്ടുപേരും ഒരേ തരത്തിലായിരുന്നു എങ്കിൽ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുമായിരുന്നില്ല. എന്ന് വെച്ചാൽ അപ്പോഴും ബഹിരംഗ ശക്തിക്ക് നമ്മളെ സ്വാധീനിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. പക്ഷെ നമ്മൾ ഒരേ തലത്തിലില്ല, ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഒരേ തലമല്ല. കാരണം പരമപുരുഷൻ അഥവാ പരമവ്യക്തി പൂർണ്ണ അഭിജ്ഞനാകുന്നു, എല്ലാം അറിയുന്നവനാണ്. നമുക്ക് 4 തരം തെറ്റുകളും ഒക്കെ ഉണ്ട്, അല്ലെ, അജ്ഞതയാണുള്ളത്. ഇങ്ങനെ ഭഗവാനെയും ജീവാത്മാവിനെയും ഒരേ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള ഉദ്യമത്തിൽ ഏകത്വവാദികളുടെ പക്ഷത്തു നിന്ന് നിരവധി അടിസ്ഥാനരഹിതമായ ഭാവനകളുണ്ട്. അപ്പൊ ഏതാണ് അവ്യക്തിഗതവാദികൾ പറയുന്നത്? ഞാൻ ഭഗവാനാണ്, ഞാനും ഭഗവാനും ഒന്ന് തന്നെ, തത്വമസി എന്നുള്ളത്, അല്ല അഹം ബ്രഹ്മാസ്മി. അവയൊക്കെ പറയുന്ന ഏതാണ്? ഞാനും ഭഗവാനും ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ്, വ്യാസദേവന് പോലും അതങ്ങനെ ദർശിക്കാനായിട്ട് സാധിച്ചില്ല എന്നാണ്. ഭഗവാനും ജീവാത്മാക്കളും ഒന്ന് തന്നെ ആയിരുന്നുവെങ്കിൽ അതീന്ദ്രിയമായ ഭഗവത് ലീല അവതരണത്തിന് ശ്രീല ശുഭദേവ ഗോസ്വാമി മുതിരുമായിരുന്നില്ല. അപ്പൊ എന്താണ്, രണ്ടുപേരും ഒരു തലത്തിലായിരുന്നുവെങ്കിൽ ശ്രീല ശുഭദേവ ഗോസ്വാമി ഭഗവാനെ കുറിച്ച് എന്താണ് ഭാഗവതം അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കില്ലായിരുന്നു എന്നാണ്. കാരണം അങ്ങനെയെങ്കിൽ അവയൊക്കെ തന്നെ മായാശക്തിയുടെ ബഹിർസ്ഫുരണങ്ങൾ മാത്രമായി പരിണമിച്ചേനെ. അപ്പൊ ഭഗവാനും നമ്മളും ഒരേ തലത്തിലായിരുന്നുവെങ്കിൽ നമ്മൾ എന്താണ്, രണ്ടു കൂട്ടരും മായാശക്തിയുടെ കീഴിൽ വന്നേനെ. പക്ഷെ ഭഗവാൻ എപ്പോഴും ഏതാണ്, മായാശക്തിയിൽ നിന്ന് ഉയർന്നു നിൽക്കുകയാണ്, അല്ലെ. മായാശക്തി തന്നെ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അപ്പോഴെപ്പോഴും ഭഗവാന് കീഴിലാണ് ബഹിരംഗ ശക്തി. ഹരേ കൃഷ്ണ. രൂപ കൃപാ സിന്ധുഭേവ പതിതാനാം പാവനേ